IBC Live മലയാളക്കാരിപ്പോടെ 2020 ന്യൂസ് ബുള്ളറ്റിനിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ 20 മണിക്കൂറിലെ 20 പ്രധാന വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. മുഖ്യമന്ത്രി ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനം വിടവാങ്ങൽ പ്രസംഗമാണെന്ന് KPCC പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. STPIയുമായി LDFന് 78 മണ്ഡലങ്ങളിൽ ധാരണയുണ്ട്. BJPയും CPMും തമ്മിലുള്ള അന്തർധാരയും വളരെ ശക്തമാണെന്ന് മുല്ലപ്പള്ളി ആരോപിച്ചു. ഇല്ലാത്ത പ്രതിച്ഛായ സൃഷ്ടിക്കാനുള്ള പാശ്രമമാണ് മുഖ്യമന്ത്രിയുടേത്. കുറ്റബോധം മറച്ചുവെക്കാനുള്ള വിലാപമാണ് മുഖ്യമന്ത്രിയുടെ കോൺഗ്രസ് വിമർശനമെന്നും മുല്ലപ്പള്ളി പറഞ്ഞു. 2021 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്തുണയ്ക്കുമെന്ന് PDP കേന്ദ്ര കമ്മിറ്റി. കേരളത്തിലെ കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് PDP LDFന് പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ദലിത് പിന്നോക്ക മതന്യൂനപക്ഷങ്ങളുടെ നിലനിൽപ്പ് പോലും ചോദ്യം ചെയ്തുകൊണ്ട് കേന്ദ്ര സർക്കാർ പുതിയ നിയമനിർമ്മാണങ്ങൾ നടത്തുകയും വർഗീയ ധ്രുവീകരണത്തിനും വംശീയ ഉന്മൂലനത്തിനും ശ്രമിക്കുമ്പോഴും കോൺഗ്രസ് ഒന്നും ചെയ്തില്ലെന്നും PDP വിമർശനം ഉന്നയിക്കുന്നു. അദാനിയുമായുള്ള കേരള സർക്കാരിന്റെ കാറ്റാടിക്കൊള്ളയിൽ മന്ത്രി തോമസ് ഐസക് എന്തൊക്കെയോ പുലമ്പുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള വിരോധം പ്രതിപക്ഷ നേതാവിന്റെ ചുമലിൽ ചാരി തീർക്കുകയാണ് ഐസക്. പ്രത്യക്ഷത്തിൽ പിണറായി വിജയനെതിരെയാണ് ഐസക്കിന്റെ ഒളിയമ്പുകളെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ധനകാര്യ വിദഗ്ധനായി ചമഞ്ഞു നടക്കുന്ന തോമസ് ഐസക്കിന്റെ ഫ്യൂസ് മുഖ്യമന്ത്രി ഊരിവിട്ടതിന്റെ ദേഷ്യം തീർക്കുകയാണ് തോമസ് ഐസക് ചെയ്യുന്നത്. സംസ്ഥാനത്ത് 2,802 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 10 മരണങ്ങളാണ് കോവിഡ് മൂലം സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 4,668. ഇന്ന് രോഗം സ്ഥിരീകരിച്ചവരിൽ 132 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 2,446 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 208 പേരുടെ സമ്പർക്കുറവിടം വ്യക്തമല്ല. ഛത്തീസ്ഗഡ് മാവോയിസ്റ്റ് ആക്രമണത്തിൽ വീരമൃത്യു വരിച്ചത് 22 സുരക്ഷാ ഉദ്യോഗസ്ഥർ. 15 മാവോയിസ്റ്റുകളെയാണ് സൈന്യം ഏറ്റുമുട്ടലിൽ വധിച്ചത്. ബൈജാപൂർ SP കമലോചൻ കശ്യപാണ് ഈ വിവരം സ്ഥിരീകരിച്ചത്. ഛത്തീസ്ഗഡിലെ സുക്മ ജില്ലയിലെ സുക്മ ബൈജാപൂർ അതിർത്തിയിലെ വനമേഖലയിൽ ഇന്നലെയാണ് ഏറ്റുമുട്ടലുണ്ടായത്. മണിക്കൂറുകൾ നീണ്ട ആക്രമണത്തിൽ 5 സൈനികർ മരണപ്പെട്ടുവെന്നായിരുന്നു നേരത്തെ വന്ന വാർത്ത. 30 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. LDF സർക്കാരിന്റെയും കഴിഞ്ഞ UDF സർക്കാരിന്റെയും വികസനങ്ങളുടെ താരതമ്യവുമായി ഉമ്മൻചാണ്ടി എഴുതിയ കുറിപ്പിൽ പിശകുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി. ഉമ്മൻചാണ്ടി ഉയർത്തിയ വാദഗതികൾ പലതും വസ്തുതകൾക്ക് നിരക്കാത്തതാണെന്ന് ചൂണ്ടിക്കാട്ടി 17 മേഖലകളിലെ കണക്കുകൾ പറഞ്ഞാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിൽ നീണ്ട കുറിപ്പ് പ്രസിദ്ധീകരിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വർഗീയതയും വ്യക്തിഹത്യയും നുണപ്രചരണവും മാറ്റിനിർത്തി നാടിന്റെ വികസനവും ക്ഷേമവും ചർച്ച ചെയ്യാൻ തയ്യാറാണോ എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചോദ്യത്തിന് ഉമ്മൻചാണ്ടി മറുപടി നൽകിയിരുന്നു. ഇതിനെതിരെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയത്. സംസ്ഥാനത്തിന്റെ കടം സംബന്ധിച്ച പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തിന് മറുപടിയുമായി ധനമന്ത്രി തോമസ് ഐസക്. സംസ്ഥാനത്തിന്റെ അംഗീകൃത വരുമാനമാണ് കടമെടുക്കുന്നതെന്നും നിയമാനുസൃതമായി മാത്രമാണ് കടമെടുത്തിട്ടുള്ളതെന്നും തോമസ് ഐസക് പ്രതികരിച്ചു. പ്രതിപക്ഷ നേതാവിന് ഇതൊന്നും മനസ്സിലാകുന്നില്ലെന്നും എല്ലാ ദിവസവും എന്തെങ്കിലും പറയണമെന്നുള്ളതുകൊണ്ട് മാത്രം എന്തെങ്കിലും പറയുന്ന വ്യക്തിയാണ് അദ്ദേഹമെന്നും ഐസക് പറഞ്ഞു. വിവരക്കേടിനെ കൈയും തലയും വെച്ച നേതാവാണ് ചെന്നിത്തല. എന്നും രാവിലെ വന്ന് വിഡ്ഢിത്തരം പറഞ്ഞ് സ്വയം വില കളയുകയാണ് അദ്ദേഹമെന്നും തോമസ് ഐസക് പറഞ്ഞു. തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ DMK വിജയിക്കാൻ മാരിയമ്മന് ചെറുവിരൽ കാണിക്കയായി സമർപ്പിച്ച പാർട്ടി പ്രവർത്തകൻ. വിരുദ്ധനഗർ സ്വദേശിയും നിർമ്മാണ തൊഴിലാളിയുമായ ഗുരുവയ്യ എന്ന 66-കാരനാണ് പാർട്ടി അധികാരത്തിലെത്താനും MK സ്റ്റാലിൻ മുഖ്യമന്ത്രിയാകാനും വേണ്ടി സാഹസം കാട്ടിയത്. എല്ലാ തവണയും ഗുരുവയ്യ ഇരുകൻകുടി മാരിയമ്മൻ കോവിലിന് മുന്നിലെത്തി പ്രാർത്ഥിക്കാറുണ്ട്. പരസ്യപ്രചാരണം അവസാനിക്കുന്ന സമയത്തും അദ്ദേഹം ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ചു. പ്രവർത്തകർക്കിടയിലേക്ക് രാഹുൽഗാന്ധി വന്നിറങ്ങിയത് ഓട്ടോയിൽ. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പരസ്യപ്രചാരണം അവസാനിക്കുന്നതിന്റെ ഭാഗമായി 3 മുന്നണികളും കൊട്ടിക്കലാശവും റോഡ് ഷോകളും കൊഴുപ്പിച്ചു. വയനാട്ടിൽ നിന്നും കോഴിക്കോടെത്തിയ രാഹുൽഗാന്ധിയും വൺ റോഡ് ഷോ നടത്തി. മുഖ്യമന്ത്രി പിണറായി വിജയനും ധർമ്മടത്ത് വൺ റോഡ് ഷോ നടത്തി. വൻ ജനക്കൂട്ടമാണ് ഇരുവരെയും കാത്തുനിന്നത്. ഇതിനൊപ്പം വയനാട്ടിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള യാത്രയിൽ ഹെലിപ്പാഡ് വരെ ഓട്ടോറിക്ഷ തെരഞ്ഞെടുത്ത് രാഹുൽ. അകമ്പടി വാഹനങ്ങളുടെ നടുവിൽ ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്ന രാഹുൽ കൗതുക കാഴ്ചയായി. കൽപ്പറ്റയിലെ ഷെറീഫ് എന്ന വ്യക്തിയുടെ ഓട്ടോയിലാണ് രാഹുൽ ഹെലിപ്പാഡിലേക്ക് പോയത്. ഇന്ധനവില വർധന, വരുമാനം, കുടുംബം, ജീവിത സാഹചര്യങ്ങൾ എന്നിവ രാഹുൽ ഓട്ടോ ഡ്രൈവറോട് ചോദിച്ചറിഞ്ഞു. 2.5 മിനിറ്റോളം അദ്ദേഹത്തോട് സംസാരിച്ച രാഹുൽ കൈകൊടുത്താണ് അവസാനം യാത്ര ചോദിച്ചത്. KC വേണുഗോപാൽ, ടി സിദ്ദീഖ് എന്നിവരും രാഹുലിനോടൊപ്പം ഓട്ടോയിൽ ഉണ്ടായിരുന്നു. ഭരണമാറ്റത്തിന്റെ ശക്തമായ കാറ്റ് കേരളത്തിൽ വീശുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് AK ആന്റണി. ആ കാറ്റിൽ പിണറായി ഭരണം ആടിയുലയും, UDF തിരിച്ചുവരുമെന്നും AK ആന്റണി പറഞ്ഞു.
പ്രധാനമന്ത്രിയുടെ കാപട്യം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ശബരിമലയിൽ ആചാരം സംരക്ഷിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്നും ചെയ്തില്ല. നല്ല നടനാണ് മോദി. ശരണം വിളി ജനങ്ങളെ കബളിപ്പിക്കാനാണെന്നും ആന്റണി കുറ്റപ്പെടുത്തി. മോദിയും അമിത്ഷായും ശ്രമിക്കുന്നത് കോൺഗ്രസ് മുക്ത ഭാരതത്തിനാണ്. ക്യാപ്റ്റൻ വിവാദത്തിൽ പ്രതികരിച്ച് സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി. ക്യാപ്റ്റൻ എന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന് ജനങ്ങൾ നൽകിയ പേരാണെന്ന് എം എ ബേബി പറഞ്ഞു. പിണറായി വിജയൻ ആഗ്രഹിക്കുന്നത് സഖാവ് എന്ന വിളിയാണെന്നും എം എ ബേബി പറഞ്ഞു. മുഖ്യമന്ത്രിയെ ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിക്കുന്നതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. ക്യാപ്റ്റൻ വിശേഷണത്തിനെതിരെ സിപിഐഎം മുൻ ജില്ലാ സെക്രട്ടറി പി ജയരാജൻ രംഗത്ത് എത്തിയതോടെയാണ് സംഭവം വാർത്തയായത്. പൌരത്വ നിയമ ഭേദഗതി ബില്ലിന് എതിരെ സമരം ചെയ്തവർക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കുമെന്ന ഉറപ്പ് മുഖ്യമന്ത്രി നൽകിയിട്ടും പോലീസ് സമൻസ് അയക്കുന്നതിൽ വിമർശനവുമായി സമസ്ത നേതാവ് ബഷീർ ഫൈസി ദേശമംഗലം. പൌരത്വ സമരക്കാർക്കെതിരായ കേസുകൾ പിൻവലിക്കുമെന്ന് പരസ്യമായി പറയുകയും പിന്നീട് കേസ് തുടരുകയും ചെയ്യുന്ന വിഷയത്തിൽ പോലീസുകാരാണോ അതോ സർക്കാരാണോ കാപട്യം കാണിക്കുന്നതെന്ന് ബഷീർ ഫൈസി ദേശമംഗലം ചോദിച്ചു. നേമത്ത് വളരെ ശക്തമായ വിജയപ്രതീക്ഷയാണുള്ളതെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ. പ്രചാരണം അവസാനഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ മണ്ഡലം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസമെന്നും മുരളീധരൻ മീഡിയ വെണ്ണിനോട് പ്രതികരിച്ചു. മണ്ഡലത്തിലെ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ സംശയമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ഇടതുപക്ഷമെന്ന വിമർശനവും മുരളീധരൻ ഉന്നയിച്ചു. സിപിഐഎം നേതാവ് പി ജയരാജന്റെ ക്യാപ്റ്റൻ പരാമർശത്തിൽ വിശദീകരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പി ജയരാജന്റെ പിന്നാലെ നിങ്ങൾ കൂടിയിരിക്കുകയാണ്, അതുകൊണ്ട് ഫലമൊന്നും ഉണ്ടാകില്ല. എൽ ഡി എഫിന് കിട്ടുന്ന ജനസ്വീകാര്യതയിൽ പലർക്കും അസ്വസ്ഥത ഉണ്ടാകും. പി ജയരാജൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചു. യോഗത്തിന് പോകുമ്പോൾ ചില കുഞ്ഞുങ്ങൾ പിണറായി അച്ചാച്ച എന്ന് വിളിക്കാറുണ്ട്. കെ എസ് ഇ ബി അദാനിയുമായി ചേർന്ന് അഴിമതി നടത്തിയെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തിൽ മറുപടിയുമായി വൈദ്യുതി മന്ത്രി എം എം മണി. ഇപ്പോഴും യു ഡി എഫ് അല്ല കേരളം ഭരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവിനെ ആരെങ്കിലും ഉപദേശിക്കണമെന്ന് എം എം മണി പരിഹസിച്ചു. ദീർഘകാല കരാർ വെച്ചേ എന്നാണ് പ്രതിപക്ഷ നേതാവ് മുറവിളി കൂട്ടിയത്. ഒരു സ്വകാര്യ കമ്പനിയുമായും ഒരു ദീർഘകാല കരാറും ഉണ്ടായിട്ടില്ല എന്ന് മുഖ്യമന്ത്രിയും ഇടതുപക്ഷ നേതാക്കളുമൊക്കെ രേഖകൾ സഹിതം വ്യക്തമാക്കിയതാണ്. പ്രശസ്ത സിനിമാ നാടക പ്രവർത്തകനും അധ്യാപകനുമായ പി ബാലചന്ദ്രൻ 69 അന്തരിച്ചു. തിരക്കഥാകൃത്ത്, നാടക സിനിമാ സംവിധായകൻ, നാടക രചയിതാവ്, അധ്യാപകൻ, അഭിനേതാവ്, നിരൂപകൻ തുടങ്ങിയ നിലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച ബാലചന്ദ്രന് വലിയൊരു ശിഷ്യ സമൂഹമുണ്ട്. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേരള ചലച്ചിത്ര അക്കാദമി അവാർഡ്, കേരള സംഗീത നാടക അക്കാദമി അവാർഡ് തുടങ്ങിയ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. 2012 മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ഇവൻ മേഘരൂപൻ എഴുതി സംവിധാനം ചെയ്തു. ഉള്ളടക്കം, പവിത്രം, പുനരധിവാസം, കമ്മട്ടിപ്പാടം തുടങ്ങിയ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്താണ്. 40+ ചിത്രങ്ങളിൽ അഭിനയിച്ചു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുന്നതിനായി ഞങ്ങളുടെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ, എഫ് പേജ് എന്നിവ സന്ദർശിക്കുക. ഏവർക്കും ശുഭാശംസകൾ.